നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ ഒരുപാട് നല്ല വാർത്തകൾ നമുക്ക് കാണാനും കേൾക്കാനും പറ്റുന്നുണ്ട്. ഒരുപാട് നല്ല മനസ്സുകളുടെ ഒത്തൊരുമയുടെ ഫലമാണിത്. മഴ കുറഞ്ഞതിന്റെ ഭാഗമായി ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം ഇറങ്ങി തുടങ്ങി. അപ്പോൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ഉറപ്പായും ശ്രദ്ധിക്കണം. സേഫായിട്ടുള്ളവരാണെങ്കിൽ ഈ കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒറ്റയ്ക്ക് വീട്ടിലേക്ക് മടങ്ങരുത്. ഒരു കാരണവശാലും രാത്രിയിൽ വീട്ടിലേക്ക് ചെല്ലരുത്. ആദ്യമായി വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ കുട്ടികളെ കൊണ്ടുപോകരുത്. ഗേറ്റ് ശക്തമായി തള്ളി തുറക്കുന്നത് അതിലിടിഞ്ഞ് അപകടം ഉണ്ടാക്കും. വീടിനകത്തേക്ക് കയറുന്നതിന് മുൻപ് വീടിന്റെ 4 ഭാഗത്തു നിന്നും ധാരാളം ചിത്രങ്ങൾ എടുത്തു വെക്കണം. പ്രളയമേഖലകളിൽ വെള്ളം ഇറങ്ങിയ ശേഷം വീട് വൃത്തിയാക്കുന്നവർ വീട്ടിലെ മെയിൻ സ്വിച്ച് ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്ത ശേഷം മാത്രമേ വൃത്തിയാക്കാവൂ. വീട്ടിലെ വയറിംഗ്, സ്വിച്ചുകൾ, പ്ലഗ് പോയിന്റുകൾ തുടങ്ങിയവ സൂക്ഷ്മമായി പരിശോധിക്കണം. എന്തെങ്കിലും കേടുപാട് കണ്ടെത്തിയാൽ സ്വയം നന്നാക്കാൻ ശ്രമിക്കാതെ ഇലക്ട്രീഷ്യനെ വിളിച്ചു വരുത്തി കുഴപ്പമില്ലെന്ന് ഉറപ്പാക്കണം. മീറ്റർ ബോർഡ് നോക്കി അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നതായി ബോധ്യപ്പെട്ടാൽ വൈദ്യുതി ബോർഡിന്റെ സെക്ഷൻ ഓഫീസിൽ അറിയിക്കണം. വീട്ടിൽ എർത്ത് ലീക്കേജ് സർക്യൂട്ട് ബ്രേക്കർ ഇല്ലാത്ത വീടുകളിൽ അവ സ്ഥാപിക്കുന്നത് സുരക്ഷ വർദ്ധിപ്പിക്കും. വെള്ളം കയറിയ വൈദ്യുതി ഉപകരണങ്ങൾ ആവശ്യമായ പരിശോധന നടത്തിയ ശേഷമേ വീണ്ടും ഉപയോഗിക്കാവൂ. ഗ്യാസ് ലീക്ക് പരിശോധിക്കുക. ഒരു കാരണവശാലും വീടിനകത്ത് ലൈറ്റർ ഉപയോഗിക്കരുത്. സിഗരറ്റോ മെഴുകുതിരിയോ കത്തിക്കുകയും അരുത്. വീട്ടിലേക്കുള്ള വഴിയിലും മുറ്റത്തുമെല്ലാം ചെളി കെട്ടിക്കിടക്കുന്നുണ്ടാവും, സൂക്ഷിക്കുക. അതുപോലെ കിണർ, സെപ്റ്റിക് ടാങ്ക് പോലെയുള്ള വലിയ കുഴികൾക്ക് സമീപം ശ്രദ്ധയോടെ മാത്രം കടന്നു പോവുക. വീടിനകത്തും പുറത്തും ഇഴജന്തുക്കളെ സൂക്ഷിക്കണം. വീടിന്റെ അകം നനഞ്ഞ തുണികൾ, പായ, പാത്രങ്ങൾ തുടങ്ങിയവ ഡെറ്റോൾ പോലെയുള്ള അണുനാശിനികൾ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ പിടിപെടാൻ ഇടയുണ്ട്. അതായത് നമുക്ക് ഇനിയുള്ള സുരക്ഷ കൂടെ പരിഗണിക്കേണ്ടതുണ്ട്. കുന്തിരിക്കം പോലെയുള്ളവ പുകച്ച് വീടിനകത്തെ വായു അണുവിമുക്തമാക്കുക. ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും വെള്ളമിറങ്ങാൻ മടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ മഴ കുറയുകയും കാര്യങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചത്. വെള്ളവും ചെളിയും കയറി വീടുകളിലേക്ക് മടങ്ങുന്നവർക്ക് ആവശ്യം വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റാണിത്. ഗൃഹപ്രവേശനത്തിന് വേണ്ടിയുള്ള ഈ ആവശ്യ സാധനങ്ങൾക്ക് വേണ്ടിയും ക്ലീനിങ്ങിനും നമുക്ക് പറ്റുന്ന പോലെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാം. ഈ കാര്യങ്ങളൊക്കെ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരമുള്ളവയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള മുഴുവൻ കാര്യങ്ങൾ ശ്രദ്ധിച്ച് സുരക്ഷിതമായി മാത്രം പ്രവേശിക്കുക.